അപ്പോൾ ഇതും പോയി ഗൈസ്. അത് ആ ഒരു ഔട്ട് സൈഡ് എയർ ഇടുന്ന ഹോളാണ്. ഈ ഹോളിലൂടെയാണ് എലി കയറുക. അപ്പോൾ എന്ത് ചെയ്യുന്ന അറിയാം, ഇല്ലല്ലേ? ഇല്ലല്ലേ? അപ്പോൾ ഇതാണ് പുതിയ കംപ്രസർ. ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ നമ്മൾ ആ ഒരു എന്താ പറയുക കാശ്മീർ ട്രിപ്പ് പോയതിനു ശേഷം നാനോ യൂസ് ചെയ്യുന്നുണ്ട് എക്സ്റ്റെൻസീവ്ലി. പക്ഷേ നാനോയ്ക്ക് കുറച്ചധികം പ്രശ്നങ്ങൾ വന്നു. പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളല്ല, പക്ഷേ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. എ സി വർക്ക് ചെയ്യാനായി. എ സി വർക്ക് ചെയ്യാനായി പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഗുജറാത്ത് വെച്ച് നമ്മൾ ആ കൂളിംഗ് കുറവ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് വന്നിട്ട് ഷോറൂം കൊണ്ട് കാണിച്ചു, ഷോറൂമല്ല സർവീസ് സെൻറ്റർ കൊണ്ട് കാണിച്ചു. സർവീസ് സെൻറ്റർ കാണിച്ചു ഒരു കംപ്രസർ മാറണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് കാരണം കൊണ്ടായാലും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ നാനോ യൂസ് ചെയ്യുന്നു, അതുപോലെ മറ്റ് പല ആളുകളും പല വണ്ടികളും യൂസ് ചെയ്യുന്നുണ്ട്. എ സിയുടെ ഇഷ്യൂ എന്ന് പറയുന്നത് ശരിക്കും ആ ഒരു ഇഷ്യൂ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട് വണ്ടികൾക്കൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാം. ഷോറൂം പോയിട്ട് സർവീസ് ചെയ്യുന്നത് നല്ല കാര്യമാണ്, കംപ്രസർ മാറ്റാം, പ്ലഗ് ആൻഡ് പ്ലേ ആണ്, അവർക്കും വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ ഒരു കംപ്രസർ റിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരു സെക്കൻഡോടായിട്ട് വന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ കാക്കനാട് ഒരു സുഹൃത്ത് ഒരു സർവീസ് സെൻറ്ററിലെ നമ്പർ തന്നു. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ, ചെറിയ ചെറിയ ബിസിനസ്സുകളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള കൂടി തന്നെ ഉദ്ദേശമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവിടെ ഒന്ന് പോയി നോക്കാം. അവിടെ പോയി നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് ശരിയാക്കാൻ പറ്റും നോക്കാം. അത് പറ്റിയില്ലെങ്കിൽ മാത്രം കംപ്രസർ മാറിയാൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് നാനോ എടുത്തിട്ട് നമ്മൾ എ സി ശരിയാക്കാൻ പോവാണ്. വണ്ടിപ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊന്ന് നാനോയുടെ എ സി ശരിയാക്കാൻ ശ്രമിക്കാം. ഇപ്പോൾ എ സി ഓണാക്കി കഴിഞ്ഞാൽ ഒരു വൃത്തികെട്ട സൗണ്ടാണ്. അതിനിടയ്ക്ക് ചെറിയൊരു പണി കിട്ടി. ആ പണി എന്ന് പറയുന്നത് ഈ സൈലൻസറിൻ്റെ കട്ടിങ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അതൊരു ചെറിയ പണിയല്ല, വലിയ പണിയായിരുന്നു. പക്ഷേ നേരാക്കിയിട്ടില്ല, പിന്നെ നേരാക്കാം. അത് മാത്രമല്ല, ഞാനൊരു സ്വിച്ച് വാങ്ങി ഫിറ്റ് ചെയ്യാറുണ്ട്. സ്വിച്ച് എന്ന് പറയുമ്പോൾ ആ ഒരു ഡിക്കി തുറക്കാനായിട്ടേ ഒരു സ്വിച്ച് വെച്ചായിരുന്നു. പ്രസ് ചെയ്താൽ ബൂട്ട് ഓപ്പൺ ആവുന്ന ആ ഒരു സ്വിച്ച്. കാറിലെ എ സി അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ചാൽ വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. നമുക്ക് എ സി ഇല്ലാണ്ട് ഈ വണ്ടി കൊണ്ടുവരാം. കാരണം രാവിലെ സ്കൂളിൽ പോകാനും വൈകിട്ട് തിരിച്ചു വരാനും മാത്രമാണ് ഈ ഒരു വണ്ടി യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ആദ്യം കൊണ്ടുവരാനും. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു കാര്യങ്ങളല്ല മെയിൻ. അതായത് നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ബിസിനസ് സംരംഭങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അത് മാത്രമല്ല, നമ്മുടെ വണ്ടി ഫിക്സ് ചെയ്യാനായിട്ട് രണ്ടാമതൊരു വഴി കൂടി നമ്മൾ നോക്കണം. എപ്പോഴും ഡീലർഷിപ്പിൽ മാത്രം ആശ്രയിച്ചാൽ പോരാ. അതായത് ഡീലർഷിപ്പിൽ ആശ്രയിച്ചാൽ പോരാ എന്ന് പറയുമ്പോഴേ, പുതിയ കംപ്രസർ മാറാനായിട്ട് ഏകദേശം 10,500 കംപ്രസറിന് നല്ല സൂപ്പർസിൻ്റെ കംപ്രസറാണ് ഇതിൻ്റെ. അപ്പോൾ സെറ്റ് ചെയ്യാനൊക്കെ ഏകദേശം കുറച്ച് കാശ് വരും. എന്തായാലും 10,000-15,000 വരും എന്ന് വിചാരിച്ചു. പക്ഷേ ചെറിയ ഒരു സർവീസ് സെൻറ്ററിൽ പോയിട്ട് നമ്മളിത് ശരിയാക്കാൻ പറ്റുകയാണെങ്കിൽ പകുതി കാശിന് ശരിയാക്കാമല്ലോ. എന്തായാലും ഞാൻ യൂസ് ചെയ്യാൻ തീരുമാനിച്ചേക്കാണ്. കാരണം ഇത് കാശ്മീർ വരെ പോയി വന്ന വണ്ടിയാണ്. നമ്മളോട് കുറച്ച് എന്താ പറയുക പേഴ്സണൽ അറ്റാച്ച്മെൻറ്റുള്ള വണ്ടിയാണ്. അപ്പോൾ യൂസ് ചെയ്യുകയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഈ വണ്ടിയോട് നമ്മൾ കാണിക്കുന്ന നീതി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ വണ്ടി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂസ് ചെയ്യുന്ന വണ്ടിക്ക് എ സി വേണം. അപ്പോൾ എ സിക്ക് വേണ്ടിയിട്ട് ആ ഒരു സംഗതി നോക്കാം. ഫോൺ ചെയ്തപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത് ഈ ഒരു ബെയറിങ്ങിൻ്റെ പ്രശ്നമായിരിക്കും. ബെയറിങ് ഉറഞ്ഞിട്ട് ഒരു അലുമിനിയത്തിൻ്റെ പൊടി ഇതിനകത്തൂടെ കയറിയിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഫ്ലഷ് ചെയ്യേണ്ടി വരും, കംപ്രസർ മാറ്റേണ്ടി വരും എന്ന് തന്നെയാണ് ആ പുള്ളിയും കരുതുന്നത്. പക്ഷേ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം എന്ന് തന്നെയാണ്. അത് മാത്രമല്ല, പുള്ളി പറഞ്ഞ വേറൊരു കാര്യത്തിലാണ് എനിക്ക് ട്രിഗർ ചെയ്തത്. അതായത് നാനോ ജെനക്സിന് അധികം വണ്ടിക്ക് പുള്ളി കംപ്രസർ മാറ്റിയിട്ടില്ല, പുള്ളിക്ക് ശരിയാക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നോക്കട്ടെ എന്താണ് അവസ്ഥ എന്നുള്ളത്. അതല്ല തീരെ പറ്റില്ലെങ്കിൽ നമ്മൾ കംപ്രസർ മാറിയിട്ട് ആ ഒരു എ സി ശരിയാക്കും. അതായത് എന്തായാലും ഈ വണ്ടി ശരിയാക്കാന്ന് പറയുമ്പോൾ ശരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കണ്ടേ. അപ്പോൾ നമുക്ക് നേരെ കാക്കനാട് പോകുന്ന പുള്ളി എനിക്കൊരു മാപ്പ് തന്നിട്ടുണ്ട്. ഞാൻ ആ പുള്ളിനെ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഞാൻ വിളിച്ച് സംസാരിച്ച് മാത്രമേ ഉള്ളൂ, ആരാണെന്ന് എന്താണെന്ന് അറിയില്ല. പക്ഷേ പുള്ളി എനിക്ക് മാപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 6.5 കിലോമീറ്ററോളം ഇൻഫോ പാർക്ക് റോഡ്, അതായത് പ്രതിഭ റോഡാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, മാപ്പ് നമുക്ക് ഗൂഗിൾ മാപ്പിൽ ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ മാപ്പിൽ ഓപ്പൺ ചെയ്തിട്ട് ഡയറക്ഷൻസ് ഇവിടെ നിന്ന് പോയി ഏകദേശം 26 മിനിറ്റ് ഇവിടെ തന്നെ പോയി. എങ്ങനെയാണ് വഴി? ഇപ്പം നമ്മൾ നിൽക്കുന്നത് എവിടെ? എടപ്പള്ളി പോയി നോയൽ സിഗ്നേച്ചർ. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സ്ഥലം അറിയുന്ന സ്ഥലമാണ്. സുരഭി നഗർ ഹോട്ടൽ അളകാപുരി ഇവിടെ. അപ്പോൾ ഇങ്ങനെയാണ് പോകേണ്ടത്. സിവിൽ സ്റ്റേഷൻ റോഡ് കയറി പോയിട്ട് ഇൻഫോ പാർക്ക് റോഡ് പോകണം. ഇൻഫോ പാർക്ക് റോഡ് പോയിട്ട് അവിടെ നിന്നാണ് പോകേണ്ടത്. അങ്ങനെ പോയിട്ട് നമ്മൾ ആ ഒരു സ്ഥലത്തെത്തും. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. വണ്ടിനി അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാനുള്ളൂ. ട്രാഫിക്കിലാണേ ഒരു പ്രധാന പ്രശ്നമുണ്ട് എ സി ഇല്ല വണ്ടി ഓടിക്കാനായിട്ട്. അതായത് ഗ്ലാസ് അതിൽ ഓടിച്ചാൽ നല്ല ഡ്രാഗ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു റെയിൻ വൈസ് ഉള്ളതുകൊണ്ടേ ഒരു ഇത്തിരി ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ടാണ്. ശരിക്കും നല്ല ഡ്രാഗ് ഉണ്ട് കേട്ടോ. ഡ്രാഗ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു വണ്ടിയുടെ ഷേപ്പും കൂടാതെ ഈ വണ്ടിക്ക് ഒരു പവർ കുറവുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ആ ഡ്രാഗ് ഫീൽ ചെയ്യണത്. അപ്പോൾ എ സി ഇമ്പോർട്ടൻ്റ് ആണ്. എ സി ഇല്ലാതെ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. എ സി ഭയങ്കര. നിങ്ങളുടെ ഷോപ്പാണോ?
പ്രഷർ നോക്കുന്ന അല്ലേ? പ്രഷർ നോക്കണതാണ്. ഇതിലറിയാൻ പറ്റും വർക്കിംഗ് കംപ്ലൈന്റ് ആണോ. ഇതാണ് സൗണ്ട്. നേരെ എന്നാലും പോയിട്ടില്ലേ? സ്റ്റാർട്ടിംഗ് പ്രഷർ വന്നത് 30-35 നിൽക്കണം. ഇപ്പൊ നിൽക്കുന്ന പ്രഷർ AC ഓൺ ചെയ്യുമ്പോൾ വന്നേക്കുന്ന പ്രഷർ എന്ന് പറയുമ്പോഴത്തേക്ക് 70 വന്നേക്കുന്നത്. അപ്പോൾ വെച്ചാൽ കംപ്രസറിന്റെ പമ്പിങ് കുറഞ്ഞേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ടോപ്പ് സ്പീഡിൽ കൂളിംഗ് വളരെയായിട്ടും കുറവായിരിക്കുള്ളൂ. അതാണ് പ്രശ്നം. റണ്ണിങ്ങിൽ കൂളിംഗ് കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ ആക്സിഡന്റ് കൊടുക്കുമ്പോഴത്തേക്ക് ഇതിന്റെ പമ്പിങ് നേരെ താഴ്ന്നു വരും. ഇതിപ്പോ 40 വരെ വന്നിട്ടില്ലേ? ഇത് ഇത്ര RPM കൊടുത്തു നമ്മൾ ഓട്ടോഗ്രാഫിക്കിന് കൂടി വ്യത്യാസം വരും. അപ്പൊ കറക്റ്റ് കൂളിംഗ് നമുക്ക് അകത്ത് കിട്ടും. ഇനിയിപ്പോ കംപ്രസറിന്റെ പമ്പിങ് കുറഞ്ഞേക്കുന്നതാണ്. ഇവിടെ ഈ ഒരു പ്രഷർ എന്ന് പറയുന്നത് 30 അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലായാലും തണുപ്പുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കൂളിംഗ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ കംപ്രസറിന്റെ പമ്പിങ് കുറവാണ് കേട്ടോ. 60-70 നിൽക്കണം. ടോട്ടിൽ കൊടുക്കുമ്പോൾ പമ്പിങ് വരും ചെയ്യും, ടോട്ടിലില്ലെങ്കിൽ പമ്പിങ് ഉണ്ടാവില്ല. ബൾബ് ഇട്ടല്ലേ? ആ ഇവിടെ സൗണ്ട് അല്ലേ? ആ സൗണ്ട് ആ ഓർമ്മ പറയണേ. ആ ഓഫ് ചെയ്തു, ഓൺ ചെയ്തു. വണ്ടി ഓഫ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ടേൺസ് ഔട്ട് നാനോയുടെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ട് സർവീസാണിത്. ഏകദേശം 15,000 രൂപ ചിലവ് വരും. പക്ഷേ കംപ്രസർ അവൈലബിൾ ആണ്. നമ്മൾക്ക് കംപ്രസർ മാറാതിരിക്കാനുള്ള കാരണം ആ ഒരു കംപ്രസർ ഇല്ലാത്തതുകൊണ്ടായിരുന്നേ. പക്ഷേ കംപ്രസർ ഇവിടെ ഉണ്ട്, ഇവിടെ കംപ്രസർ ഉണ്ട്. അപ്പോൾ ഇന്നത് ശരിയാക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ. ഇനിയുള്ളൊരു കാര്യമുണ്ട്. അതായത് ആ ഒരു കംപ്രസർ ഉണ്ട്, കംപ്രസറിൻ്റെ ബെയറിങ് പോയിട്ട് ആ ഒരു അലുമിനിയത്തിൻ്റെ പൊടി പിസ്റ്റണിനകത്തൂടെ പോയിട്ട് ഈ ഒരു പൈപ്പിലൂടെ ഒക്കെ വരും. അങ്ങനെ വരും എന്നുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു കണ്ടൻസർ കൂടി മാറണം, ഈ കണ്ടൻസർ കൂടി മാറണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടിയ ഒരു സർവീസാണിത്. ആ ഒരു യാത്രയ്ക്ക് പോകുന്നതിൻ്റെ മുന്നേ ചെയ്ത സർവീസിനേക്കാളും കൂടിയ ഒരു സർവീസാണിത്. കണ്ടേ ആ ഒരു വണ്ടി നിൽക്കുന്ന ഒരു അവസ്ഥ. ഇതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥ. തണുപ്പില്ല, കൂളിംഗ് ഇല്ല, AC ഇല്ല, കണ്ടൻസർ ഇല്ല, ഒന്നുമില്ല. ഇവിടെ ഈ ഒരു കണ്ടൻസർ അല്ലെങ്കിൽ ഈ ഒരു AC കംപ്രസറൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് വൈറ്റിലിൽ. അതായത് പാർട്സ് കിട്ടുന്ന, ഒറിജിനൽ പാർട്സ് കിട്ടുന്ന. അപ്പോൾ ഇത് സുബ്രൂസാണ്. സുബ്രൂസിൻ്റെ കംപ്രസർ അതിനകത്ത്. സുബ്രൂസിൻ്റെ കംപ്രസർ എന്ന് പറയുമ്പോൾ പല കംപ്രസറും പല നാനോയ്ക്കും വരുന്നുണ്ട്. നാനോയുടെ എല്ലാ ബാച്ചിൻ്റെയും സെയിം ഒന്നല്ല. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ആ ഒരു കംപ്രസർ എന്ന് പറഞ്ഞാൽ സുബ്രൂസിൻ്റെ ആണ്. അത് കിട്ടാനുണ്ടെന്നുള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല, നമുക്ക് ഇന്ന് തന്നെ വണ്ടി ശരിയാക്കി കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് പൂർണ്ണമായിട്ടും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ കാണിക്കാനുള്ളൊരു ഐഡിയയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ കംപ്രസർ അഴിക്കാൻ പോകണം പുള്ളി. കംപ്രസർ അഴിക്കാനുള്ളൊരു താമസം എന്ന് പറയുന്നത് ആ ഒരു കംപ്രസറിൻ്റെ ഫോട്ടോ കിട്ടണം, ഒറിജിനൽ അവിടെ നിന്ന് വരണം. സെയിം ആണെങ്കിൽ അഴിക്കാൻ പറ്റുള്ളൂ. അഴിച്ച് നോക്കിയിട്ട് വേണം ആ ഒരു കരി ഓയിൽ എന്ന് പറയുന്ന ഓയിൽ അകത്ത് കയറിയിട്ടുണ്ടോ, ആ ഒരു അലുമിനിയം പാർട്ടിക്കിൾസ് അതിനകത്ത് പോയിട്ടുണ്ടോ എന്നറിയാനും ഫ്ലഷ് ചെയ്യാനും ഒക്കെ. ഗ്യാസ് ലീക്ക് ചെയ്യണം, വീണ്ടും ഗ്യാസ് ഫിൽ ചെയ്യണം. ഒത്തിരി പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ ഇന്ന് മുഴുവൻ ഇവിടെ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് നിൽക്കാനുള്ള പരിപാടി തന്നെയാണ് കേട്ടോ ശരിക്കും. അങ്ങനെ കാത്തിരിപ്പായി. അതായത് സർവീസ് സെൻറ്ററിൽ സാധനം കിട്ടി, അതായത് സുബ്രൂസിൻ്റെ ആ ഒരു കംപ്രസർ കിട്ടി. എന്നത് വരണം, വന്നിട്ട് വേണം ഫിറ്റ് ചെയ്യാനായിട്ട്. ഇല്ലല്ലേ? ഇല്ലല്ലേ? സമാധാനം. അപ്പോൾ പ്രതീക്ഷ ഉണ്ട് ഇതിനകത്തല്ലേ? ഇതിനകത്ത് പ്രതീക്ഷ ഉണ്ടല്ലേ? ഇവരിതിൻ്റെ ഓയിൽ അല്ല പിന്നെ ഗ്യാസ് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കരിവേലിൻ്റെ പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ അതിനകത്തോടെ വരും. അങ്ങനെ വന്നാൽ മാത്രമേ ആ ഒരു കണ്ടൻസർ മാറേണ്ട കാര്യം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പ്രതീക്ഷ ഉണ്ട്, ചിലപ്പോൾ അത് മാറേണ്ടി വരില്ല. മുകളിൽ 2 പൈപ്പുകൾ, ഒന്ന് സക്ഷനും ഒന്ന് ഡിസ്ചാർജ്. അത് ഊരിയിട്ട് മുകളിൽ 2 ബോൾട്ടും താഴത്തൊരു ബോൾട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അത് ഊരിയെടുക്കുക. അടുത്തും കഴിച്ചിട്ടില്ലേ ഉണ്ടല്ലേ? കംപ്രസർ അങ്ങനെ അയക്കണ്ടല്ലോ, ഫാക്ടറി ടോക്കനല്ലേ അത്? അതെ അതെ. തുരുമ്പൊന്നുമില്ല കാര്യമായിട്ട്, ഭാഗ്യം.
സാധാരണ ആണെങ്കിൽ തുരുമ്പൂരാറുണ്ട്. അതെ അതെ. ആ കാണുന്നതാണ് നമ്മുടെ മൂന്നാമത്തെ എഞ്ചിൻ മൗണ്ട്. ആ റബ്ബർ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിട്ടുണ്ടെങ്കിൽ പോയിട്ടാണ്, പോയിട്ടില്ല. ശരിക്കും നല്ല മൗണ്ട് അല്ലേ? മൗണ്ട് നല്ല അല്ലേ? കുഴപ്പമൊന്നുമില്ല. സൗണ്ട് ഒന്നും കേൾക്കണം. ആ ഒരു കംപ്രസറിൻ്റെ സൈലൻസർ അല്ലെങ്കിൽ സൈലൻസറിൻ്റെ സൗണ്ട് ആയിരിക്കും. ഏകദേശം അഴിച്ചു കഴിഞ്ഞു കേട്ടോ കംപ്രസർ. ഇതാണ് മെഷീൻ. ഗ്യാസ് ഫില്ല് ചെയ്യുന്നതും അല്ലെങ്കിൽ ആ ഒരു പ്രഷർ ചെക്ക് ചെയ്യുന്നതൊക്കെ ഉള്ള മെഷീനാണത്. കേട്ടോ, ബോഷിൻ്റെ മെഷീൻ 2 മെഷീൻ വരാം. ഇതാവരണം അവിടെ ഒന്ന് വരാം. ഇത് അവിടെ നിന്ന് നമ്മൾ കംപ്രസർ ഊരി എടുത്തു കേട്ടോ. ഒരു കംപ്രസർ ഊരിയുണ്ട്. പിന്നെ കംപ്രസർ പീസ് ആക്കാൻ നോക്കും. പീസ് ആക്കാൻ പോകണം. ഇവിടെ ഇഷ്ടത്തിന് കംപ്രസർ ഉണ്ട്. ഞാൻ വീണ്ടും പറയാണ്, ഇതൊരു പ്രമോഷൻ വീഡിയോ എന്നല്ല. ഞാൻ എൻ്റെ വണ്ടിയുടെ ആ ഒരു സംഗതി മാറ്റുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലേ? തീർച്ചയായിട്ടും അത്ര അടിച്ചു പോയല്ലേ? ഓക്കെ. പല വിധത്തിലുള്ള കംപ്രസറുകളുണ്ട് കാർ എ സിക്ക്, പല ബ്രാൻഡുകളുടെ പല വിധത്തിൽ. അത് നമ്മുടെയാണ് ഈ ഒരു സുബ്രൂസ്. ഞാൻ ചിരിക്കുന്നറിയോ, ഇത് ഗുജറാത്തിൽ നിന്ന് പണി മുടക്കിയിട്ട് നമ്മൾ പോയി തിരിച്ചു വന്നു. ആ ഒരു തണുപ്പും കൊണ്ട് ഇത്രയും ദിവസം ഓടി അറ്റ് ലാസ്റ്റ് ഫൈനലി ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ആ ഒരു സർവീസ്. ഇത് ഫ്രീ ആയിട്ട് കറങ്ങണം കേട്ടോ. അത് ഫ്രീ ആയിട്ടാണ് കറങ്ങാം. ഫ്രീ ആയിട്ട് കറങ്ങും. എ സി സ്വിച്ച് ഇട്ടാൽ ഈ ക്ലച്ച് എൻഗേജ് ആവും. ക്ലച്ച് എൻഗേജ് ആയി കഴിയുമ്പോൾ ഈ ഒരു കംപ്രസർ കൂടി കറങ്ങും. അപ്പോഴാണ് എ സിയുടെ ആ ഒരു തണുപ്പ് വരുന്നത്. ഓ, കാലങ്ങളായിട്ട് വെച്ചക്കല്ലേ? ഓ, ഇത് ക്ലച്ച് അല്ലേ? ക്ലച്ച് പ്ലേറ്റ് ആണ്. ക്ലച്ച് പ്ലേറ്റ്. ക്ലച്ച് പ്ലേറ്റ് ഒരു പിൻ ലോക്കാണ്. ഓ, അതിന് വേറെ ടൂളുണ്ട്. ഇനി പുള്ളി ഊരണം. എന്താല്ലേ, ശരിക്കും സിമ്പിളായിട്ട് തണുക്കുന്ന ഒരു സാധനം കാണുമ്പോൾ ഒരു സ്വിച്ച് ഇട്ടാൽ തണുക്കും. പക്ഷെ അതിന്റെ പിന്നുള്ള കാര്യങ്ങളേ. ഓ, ആ ലോക്ക് കൂട്ടി അല്ലേ? ടെക് സൗണ്ടിൽ. സാധാരണ ഈ പുള്ളിയുടെ ബെയറിംഗ് പോകാറുണ്ട്. പോകാറുണ്ടല്ലേ? ഈ ബെയറിംഗ് പോകാറുണ്ടല്ലേ? പോയിട്ടില്ല. പക്ഷേ നമ്മൾ ബെൽറ്റ് അഴിച്ച് നോക്കിയത്. ഈ ബെയറിംഗ് പോയി കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ മൗത്ത് പോകും. ഓ, ഇതിന്റെ മൗത്ത് പോകും. അപ്പൊ ഇത് ഷെയ്ക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഈ മാഗ്നറ്റ് കോയിൽ പോകും. എല്ലാം കൂടെ പിന്നെ ഫുൾ അസംബ്ലി തന്നെ മാറും. അത് ശരി. അല്ല, എന്തായാലും ഇപ്പൊ നമ്മള് പക്ഷെ എന്നാലും അന്ന് ഗുജറാത്തിൽ നിന്ന് ആ ഒരു തണുപ്പ് വന്നിട്ടേ ദിവസം ഓടിയില്ലേ. ഈ കംപ്രസറിന്റെ തന്നെ അല്ലെങ്കിൽ ഇതുപോലത്തെ കംപ്രസറിന്റെ ഒരു ഊരി വെച്ച പീസാണത്. ആ ഒരു പിസ്റ്റൺ ഉണ്ട്. 6 പിസ്റ്റന്റെ ആ ഒരു ഹോളുകൾ ഉണ്ടാകും. 6 പിസ്റ്റൺ. അപ്പോൾ ഇതൊരു മാഗ്നറ്റിക് ക്ലച്ചാണ്. എന്ന് വെച്ചാൽ നെഗറ്റീവും പോസിറ്റീവും കറണ്ട് പാസ് ചെയ്യുമ്പോഴാണ് ഓൺ ആവുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ സ്വിച്ച് ഇടുമ്പോൾ ഈ ക്ലച്ച് ഒന്ന് എൻഗേജ് ആവുന്നതും ആ ഒരു കംപ്രസർ അങ്ങ് തിരിയുന്നത്. അതിനുണ്ട് 5 അല്ലെങ്കിൽ 5 എണ്ണം. വെരി കോംപ്ലിക്കേറ്റഡ് മെക്കാനിസം. ഇതാണ് പിസ്റ്റണുകൾ. ഇതിനുള്ളിൽ നിന്ന് ഓയിൽ അല്ലേ? ഈ ഓയിൽ പുറത്ത് പോയിട്ട് കണ്ടൻസറിൽ എത്തിയാലാണ് കണ്ടൻസർ മാറേണ്ടത് അല്ലേ? അപ്പോൾ ഓയിൽ സീലൊന്നും പോയിട്ടില്ല തോന്നുന്നല്ലേ? സീനില്ലല്ലേ? ഇതിപ്പോ നമുക്ക് അഴിക്കുമ്പോൾ അറിയാം. ഓ, ഇതിന്റെ റീഡാണിത്. ഓക്കെ. നല്ല ടൈറ്റ് ആയിട്ടിരിക്കും അല്ലേ? ടൈറ്റ് ആയിരിക്കും ഉള്ളത്. ഇത് ചൂടായിട്ട് നിൽക്കണല്ല. എപ്പോഴും ചൂടായിട്ട് ഓടുന്ന. എനിക്ക് തോന്നി വണ്ടി ഞാൻ വാങ്ങുന്നതിന്റെ മുന്നേ ഓടി ഉപയോഗിച്ച ആൾക്കാരെ AC ഇട്ടിട്ടില്ല കൊണ്ട് അധികം. AC യൂസ് ചെയ്യാത്ത ഓടി വണ്ടിയാന്ന് തോന്നുന്നത്. ഇത് ഈ സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല അല്ലേ? ഒന്നും പറ്റില്ല. ഈ സ്ക്രാച്ച് വന്നു കഴിഞ്ഞാല് ഇതിന്റെ ഈ മൗത്ത് ഉണ്ട് ഇതിനകത്ത്. ഈ മൗത്തില് സ്ക്രാച്ച് വന്നു തുടങ്ങും. കാരണം ഭയങ്കരമായിട്ടുണ്ട്. എല്ലാ പിസ്റ്റണിലും വന്നിട്ടുണ്ട്. അങ്ങനെയാണ് കംപ്രസർ അടിച്ചു പോയി തുടങ്ങുന്നത്. ഈ പിസ്റ്റന് മുകളിൽ സ്ക്രാച്ച് വരുന്നതും ഇതിനകത്തു കൂടെ സ്ക്രാച്ച് വന്നാലും പോയി. സാധാരണ റീകണ്ടീഷൻ ചെയ്യാറുണ്ട്. ചെയ്യാൻ പറ്റും. ഇതുപോലെ സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കംപ്ലീറ്റ്ലി അടിച്ചുപോയി ഗൈസ്. ഇതാണ് ആ ബെയറിംഗ് വരുന്നത്. നമുക്ക് സൗണ്ട് ഉണ്ടായിരുന്നു പറഞ്ഞില്ല. ഈ ഓയിൽ ഇല്ലാണ്ട് ഇതിപ്പോ ഓയിൽ ഇല്ലാണ്ട് വന്നിട്ട് പറ്റിയേക്കുന്നതാണ്. ഇത് എത്ര ബെയറിംഗ് ഉണ്ട് ഇതിനകത്ത് വരുന്നത്? നമുക്ക് 4 വരും. ഓ, ഇത് ഓയിൽ ഇല്ലാതെ ഓടി പറ്റിയാണല്ലേ? ഇല്ലാണ്ട് ഓടിയിട്ട് പറ്റിയേക്കുന്നതാണ്. അപ്പൊ അത് ഓയിൽ ഇല്ലാണ്ട് അറിയാണ്ട് വഴിയൊന്നുമില്ല. ഇല്ല, ഇത് നമ്മൾ എഞ്ചിൻ ഓയിൽ ഒഴിക്കുന്നത് പോലെ നമുക്ക് ഇതിനകത്ത് ഒഴിക്കാൻ പറ്റില്ല. അത് നമുക്ക് ഗ്യാസ് നിറക്കുമ്പോൾ, ഗ്യാസ് ഇല്ലാത്ത സമയത്ത് മാത്രമേ നമുക്ക് ഇതിനകത്ത് ഓയിൽ ഒഴിക്കാൻ പറ്റുള്ളൂ. ഇത് അഴിച്ചു നോക്കാനുള്ള മെയിൻ കാരണം, ഇത് അഴിച്ചു നോക്കിയിട്ട് ഇവിടെ സ്ക്രാച്ച് ഇല്ല, പിസ്റ്റന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇതിനകത്ത് ഓയിൽ ഫില്ല് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വർക്ക് ചെയ്യുന്ന ഓളി പറയണം.
ചിലപ്പോൾ വറക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു, കൂടുതലായിരുന്നു. സ്ക്രാച്ച് ഇല്ലായിരുന്നെങ്കിൽ, പക്ഷെ സ്ക്രാച്ച് ഉണ്ട്, നടക്കില്ല. ഇത് കംപ്ലീറ്റ്ലി പോയി. ഇതൊന്നിനും പറ്റാത്തൊരു കംപ്രസറാണ്. റീകണ്ടീഷൻ ചെയ്യാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല, ഇത് കളയാൻ മാത്രമേ പറ്റുള്ളൂ. ഇക്കൂട്ടത്തിൽ എവിടെയൊക്കെ വെക്കാം. അടുത്ത പരിപാടി എന്ന് പറയുന്നത് കണ്ടൻസർ അയക്കണം. കണ്ടൻസർ അയക്കണമെങ്കിൽ ബമ്പർ കൂട്ടണം. കണ്ടൻസർ കൂടി നോക്കിയിട്ടേ നമുക്കത് ഫിക്സ് ചെയ്യാൻ പറ്റും. എന്തായാലും കണ്ടൻസർ മാറണമെന്നാൽ മാറട്ടോ, അങ്ങനെ ഉള്ളൂ. മാറണമെന്നാൽ മാറാനുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും ഈ വീഡിയോ ഉണ്ടാക്കുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് ഇത് ചെയ്ത ആ ഒരു എമൗണ്ടിൻ്റെ ഒരു പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് വീഡിയോ നിന്ന് കിട്ടുന്നുള്ള അതൊരു കാരണം കൊണ്ട് തന്നെ കേട്ടോ. കാരണം വണ്ടി നമ്മുടെ കൂടെ കാശ്മീർ വരെ വന്ന കമ്പാനിയനാണ്. അത് കളയാൻ പറ്റില്ല, ഒഴിവാക്കാൻ പറ്റില്ല. അത് മാത്രമല്ല നമുക്ക് വണ്ടി ഓടിക്കണം. അപ്പോൾ ഓടിക്കണം എന്ന് പറയുമ്പോൾ AC ഇല്ലാണ്ട് ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ ഇപ്പോൾ കണ്ടീഷനിൽ. AC ഇല്ലാതെ ഓടിക്കാം, പക്ഷെ അങ്ങനെ അറ്റപ്പറ്റ ഓടിക്കാൻ പറ്റില്ല. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിക്ക് എല്ലാ കാര്യങ്ങളും ഫങ്ഷണൽ ആയിരിക്കണം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നേരാക്കാൻ തീരുമാനിച്ചതും. അപ്പോൾ ഷോറൂമിൽ അല്ലെങ്കിൽ നമ്മൾ സർവീസ് സെൻ്ററിൽ നേരാക്കാനുള്ള ഒരു ഉദ്ദേശം തന്നെ ആയിരുന്നു. അതിന് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ സർവീസ് സെൻ്ററിൽ ആ സുബ്രൂസിൻ്റെ ആ ഒരു കംപ്രസർ കിട്ടാനുള്ളൊരു താമസം, അത് മാത്രമല്ല വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ വരികയാണ്. അപ്പോൾ അതിന് മുമ്പ് നേരാക്കണം എന്നുള്ള ഒരു ഐഡിയ കൊണ്ടാണ് ഇവിടെ വിളിച്ചപ്പോൾ ഇവിടെ കംപ്രസർ ഉണ്ടെന്ന് പറഞ്ഞ് വന്നതാണ്. ഒരു എലി കടിച്ച ഡസ്റ്ററിൻ്റെ അവസ്ഥയാണ്. അതായത് ഒരു ഡാഷ്ബോർഡ് ഊരിയൊക്കെ ഫുള്ള്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്ന് നിൽക്കേണ്ടി വരും ഇവിടെ. ഒരു ദിവസത്തെ എഫേർട്ടാണ് വണ്ടി നേരാക്കാനായിട്ട്. ഒരു ദിവസമല്ല, പല ദിവസങ്ങളിലെ. ഇപ്പോൾ ചില ആളുകൾ വണ്ടികളുടെ പിന്നാലെ നടക്കുന്നില്ലേ, ഒരു പാർട്സ് കിട്ടില്ല, അടുത്ത പാർട്സ് കിട്ടും. അത്രയും എഫേർട്ടൊക്കെ എടുത്തിട്ടാണ് ആളുകൾ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ചില ആളുകൾ നമ്മളെ വണ്ടി ഒന്ന് ഓടിക്കാൻ തരുമെന്ന് ചോദിക്കുമ്പോൾ അവർ തരാത്തത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. കാരണം അത്രയും സമയമെടുത്ത് അത്രയും എഫേർട്ട് എടുത്ത് നേരാകുന്നൊരു സംഗതി അങ്ങനെ വെറുതെ അങ്ങ് ചോദിക്കുമ്പോഴും കിട്ടിയില്ല എന്നോട് പരാതി പറയുന്നത്. അത് ആ ഒരു ഔട്ട് സൈഡ് എയർ ഇടുന്ന ഹോളാണ്. ഈ ഹോളിലൂടെയാണ് എലി കയറുക. അപ്പോൾ എന്ത് ചെയ്യുന്ന അറിയാം, ഇനി അവിടെ അലുമിനിയം മെഷ് വെച്ച് അടയ്ക്കും. മെഷ് വെച്ച് അടച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇടും. പ്ലാസ്റ്റിക് ആകുമ്പോൾ എലിക്ക് കടിക്കാം. ഇവർ പറയുന്നത് ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോഴേ ഒരുപാട് വണ്ടികളിൽ പ്രശ്നം വന്നുകൊണ്ടാട്ടോ. ഇതാണ് ആ ഹോൾ, കണ്ടോളൂ. ഇത് ഏത് വണ്ടിയാണ്, ഞാനും അല്ല, പക്ഷെ എനിക്ക് കാര്യം പറഞ്ഞതാണ്. നമ്മൾ കാത്തിരുന്ന സംഗതി എത്തി. പാഴ്സൽ വന്നിട്ടുണ്ട് വൈറ്റിൽ നിന്ന്. കണ്ടൻസറും കംപ്രസറും എല്ലാം. സുബ്രോസ്, ഇത് സുബ്രോസ് ആണല്ലേ വയ്ക്കണേ? സുബ്രോസ് കണ്ടൻസർ അൺബോക്സിംഗ് ആണ്. കംപ്രസർ അൺബോക്സിംഗ് അല്ലേ? അപ്പം ഇതാണ് പുതിയ കംപ്രസർ, സുബ്രോസിൻ്റെ കംപ്രസർ. കംപ്രസർ എന്ന പാക്കേജൊക്കെ അവിടെ ഇരിക്കുന്നത്. കൂടാതെ കണ്ടൻസർ ആവശ്യമുണ്ടെന്ന് അറിയില്ല, നോക്കട്ടെ. ഇല്ല, അത് വേണ്ട, പാക്കറ്റ് വേണം. ഇവിടെ അല്ലേ? ഒരു കാറിലെ AC എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയണമെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് ഇത് മുഴുവൻ വായിച്ചോളൂ. ഓട്ടോമോട്ടീവ് എയർ കണ്ടീഷനിങ് സിസ്റ്റം, എല്ലാ കാര്യങ്ങളും ഈ ബോർഡിലുണ്ട് വിശദമായി തന്നെ. ആ കണ്ടൻസർ പറഞ്ഞെങ്കിലേ ഈ ബമ്പർ വരണം, ഒരു വലിയ ടാസ്ക്കാണ് അത് എന്തായാലും. ഇതാണ് നാനോയുടെ കണ്ടൻസർ. ഈ കണ്ടൻസറും അല്ലെങ്കിൽ ആ ഒരു കണ്ടൻസറിൻ്റെ സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. 2012 മോഡലിൽ റേഡിയേറ്റർ കൂടി ഇവിടെ വന്നു. ആ ഒരു മോഡലാണെന്ന് തോന്നുന്നു. പിന്നീട് വീണ്ടും ആ റേഡിയേറ്റർ പിന്നിലേക്കായി. ഇപ്പോൾ കണ്ടൻസർ മാത്രമേ ഇവിടെ ഉള്ളൂ. ഈ ഒരു സംഗതിക്ക് മോഡലുകൾക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ജെനെക്സിൻ്റെ പുതിയ മോഡലിൻ്റെ കണ്ടൻസറാണ്, ഈ പർട്ടിക്കുലർ മോഡലിൻ്റെ. മെയിനായിട്ടും ആ ഒരു കണ്ടൻസർ ഉരുന്നത് ആ കംപ്രസർ കാണിച്ചില്ലേ, അതിനകത്തു നിന്നുള്ള ഓയിൽ ആ പൈപ്പ് വഴി വന്നിട്ട് ആ ഓയിലിൻ്റെ പാർട്ടിക്കിൾസ്, അതായത് ഒരു അലുമിനിയം പൊടികൾ എന്ന് പറയാം, പൊടികളല്ല ശരിക്കും പറഞ്ഞാൽ കയ്യിൽ തൊട്ടാൽ പോവാത്തൊരു വിധം ഉള്ളൊരു സംഗതിയാണ്. അത് കണ്ടൻസറിൽ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ഗ്യാസ് ഫില്ല് ചെയ്താലും ആ ഒരു സംഗതി തിരിച്ചു പോയിട്ട് കംപ്രസർ കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അത് മാറ്റുന്നതാണ് ഉചിതം. അതായത് പുതിയ കണ്ടൻസർ വെക്കണം. അതിനുവേണ്ടി ഊര് നോക്കിയിട്ട് അത് തീരുമാനിക്കുള്ളൂ വെക്കണോ വേണ്ടയോ എന്നുള്ളത്. ആ പിന്നിൽ വരുന്ന പൈപ്പ് ഉണ്ട്, അതാണ് ആ പൈപ്പ്. ഡിസ്ചാർജും മറ്റേ 2 പൈപ്പ്. ഇതും അടിച്ചു പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് ഓയിൽ വന്നതിൻ്റെ ആ ഒരു കരി ഉണ്ടോ, കരി കത്തുണ്ടെന്ന് പറഞ്ഞു അല്ല? ഏതാ അരി? അതെ ഉണ്ടല്ലേ. ഇപ്പൊ നമ്മൾ ഇതിനകത്ത് ഓയിൽ ഉള്ളത് കൊണ്ടിട്ടാണ് ആ കരി ഓയിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടിയത്. ഇതിനകത്ത് കാണിക്കാതെ എന്തുകൊണ്ടാണ്? മുമ്പ് വന്ന് പോയതായിരിക്കും. ഓക്കെ. നമുക്കിതിപ്പോൾ ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ ഒഴിച്ച് നമുക്ക് ഫ്ലഷ് ചെയ്യാൻ പറ്റും. ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കരി ഓയിൽ ഉള്ളത് കൊണ്ടിട്ട് പിന്നെ ഞാൻ അതിനകത്ത് പുതിയ കംപ്രസറിലേക്ക് കയറി പിന്നെ സംഭവം വരുന്നു അല്ലേ? ഓക്കെ. അപ്പോൾ ഇതും പോയി ഗൈസ്. ഫാൻ നല്ലതാണ്, കണ്ടൻസർ. ഓക്കെ. ഓ, അതിന് മുകളിൽ നമ്മൾ ഈ ഫാൻ എക്സ്ട്രാ വെച്ച് 2 കിറ്റായിട്ട് വരുന്നതല്ലേ? ഞാൻ വെച്ചാൽ അങ്ങനെയാണ്.
സൗണ്ടൊന്നുമില്ലോ? നമുക്ക് ഡയറക്റ്റ് കൊടുത്ത് നോക്കാം. ഓക്കെ. അപ്പോൾ കണ്ടൻസറും പോയിട്ടുണ്ട്, കംപ്രസറും പോയിട്ടുണ്ട്. ഇതാണ് പുതിയ കണ്ടൻസർ. ഈ ഒരു കണ്ടൻസറിൻ്റെ മുകളിൽ ഫാൻ വെക്കണം. ഫാൻ വെച്ചതിന് ശേഷം ഫിറ്റ് ചെയ്യണം. അതായത് ഈ ഫിന്നൊക്കെ കണ്ടോ, ഞാൻ ലീങ്ങണമെന്നുണ്ടോ, ഇത് പ്രശ്നമൊന്നുമില്ല. കാരണം ഇത് കൊറിയറിലൊക്കെ സംഭവിക്കുന്നത് അലുമിനിയം ഭയങ്കര ലൈറ്റാണ്. എന്ത് നമ്മൾ ഞെക്കിയ പോലും അത് ചളുകുന്നതാണ്, സീനിലാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് മോനെ പഴയ കണ്ടൻസർ. ഇതുള്ളതല്ലേ? ഇതുള്ളതല്ലേ? ആ. ഈ കണ്ടൻസർ മാറണമെന്നൊക്കെ നമ്മൾ വണ്ടി ഓണറോട് ചോദിച്ചിട്ട് അവരെ ഇഷ്ടം ചെയ്യുന്നല്ലേ? ഏതാണ് നമ്മൾ പറയണ മാറണ വരുന്നത് മാറില്ലല്ലേ? അല്ലേ? നിർബന്ധിക്കൊന്നുമില്ല. ഓ, ടിയാഗോ ഡാഷ്ബോർഡ് ഊരിയ ഇങ്ങനെ ഇരിക്കും. ഇതാണ് ഡാഷ്ബോർഡ് ഊരിയ ടിയാഗോ. അപ്പോൾ പുതിയ കണ്ടൻസറും പുതിയ കംപ്രസറും റെഡി ടു ഇൻസ്റ്റാൾ. പുതിയ കംപ്രസർ പിടിപ്പിക്കുക എന്നുള്ളത് ശരിക്കും ടാസ്ക്കാണേ. ഒരു ലിഫ്റ്റിൽ അതുകൊണ്ട് അടി കിടന്ന് വേണം ഫിറ്റ് ചെയ്യാനായിട്ട്. കറക്റ്റ് ബ്രാക്കറ്റിൽ വെച്ച് കറക്റ്റ് ആ ഒരു പുള്ളിയിലേക്ക് ബെൽറ്റ് ഇടണം. അപ്പോൾ നാനോയെ കണ്ടൊരു കാര്യമെന്ന് പറയുന്നത് നാനോയുടെ ആ ഒരു എ സിയുടെ ബെൽറ്റ് വേറെയാണ്. അതായത് എ സിയുടെ ബെൽറ്റ് വേറെ എന്ന് പറയുമ്പോൾ കംപ്രസറിൻ്റെ ബെൽറ്റ് പൊട്ടിയാലും കൂളിങ്ങിനൊന്നും കുഴപ്പമില്ല. കൂളിംഗ് എന്ന് പറയുമ്പോൾ എഞ്ചിൻ്റെ കൂളിങ്ങിന് കുഴപ്പമില്ല. എഞ്ചിന് ഓവർ ഹീറ്റ് ആവുന്നില്ല. രണ്ട് ബെൽറ്റാണ്, ഒറ്റ ബെൽറ്റ് അല്ല, മൂന്നും കൂടെ. പുതിയ കംപ്രസറും അകത്തേക്ക് പോവാണ്. അങ്ങനെ പുതിയ കംപ്രസറോടെ ഫിറ്റ് കഴിഞ്ഞു. വലിയ കുഴപ്പമില്ല. അതല്ലെങ്കിൽ ഇത് കറുത്ത ഓയിലാണ് വരണത്. ഈ പൈപ്പ് ആദ്യം പെട്രോൾ വെച്ച് ക്ലീൻ ചെയ്തു, അല്ല അതിൽ കെമിക്കൽ വെച്ച് ക്ലീൻ ചെയ്തു. അതിനുശേഷം പെട്രോളോ തിന്നറോ വെച്ച് ക്ലീൻ ചെയ്തു. എന്നിട്ട് മൊത്തം പൈപ്പ് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. ഇതിനകത്ത് കയറിയിട്ടില്ല. കരിയോയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഓ, അതല്ലെങ്കിൽ എല്ലാ പൈപ്പും ഇതുപോലെ ചെയ്യണം. ഇതിപ്പോൾ എയർ അടിച്ചാൽ ശരിയാക്കാൻ പറ്റും അല്ലേ? ഓക്കെ. ആ 2 പൈപ്പുകളുടെ ബാക്കിയാണ് ഈ 2 പൈപ്പ്. ഇനി ഇതിനകത്തേക്ക് എയർ അടിച്ചിട്ട് അവർ ക്ലീൻ ചെയ്യുന്നുള്ള പറഞ്ഞാൽ എയർ അടിച്ചിട്ട് എയർ വെച്ച് ഹൈ പ്രഷർ എയറിൽ കരിയോരുണ്ടായിരുന്നെങ്കിൽ ഇതും കൂടി അതുപോലെ ക്ലീൻ ചെയ്ത് വന്നാൽ നമ്മൾ അടിച്ചിട്ട്. എ സിയുടെ പൈപ്പ്. ഉച്ചയായപ്പോൾ അളകാപുരി പോയിട്ട് ഭക്ഷണം കഴിച്ചു. അളകാപുരി എന്ന് പറയുമ്പോൾ ഞാൻ പണ്ട് സ്റ്റെപ്സിൽ, അതായത് കൊച്ചിൻ സ്പെഷ്യൽ എക്കണോമിക്സ് കൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സ്ഥിരമായിട്ട് വന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഹോട്ടലാണ്. രാത്രിയൊക്കെ വന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഹോട്ടലാണ്. അവിടെ പോയിട്ട് ആ ഊണ് കഴിച്ചാൽ നൊസ്റ്റാൾജിയ ഫീലിലെ ഊണൊക്കെ കഴിച്ച് തിരിച്ചു വന്നു. ഇപ്പോൾ ഇവർ ഭക്ഷണം കഴിക്കുകയാണ്. ഇവർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പണി തുടങ്ങാനായിട്ട്. ബാക്കിയുള്ള പണി എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, എല്ലാം ഊരിയൊക്കെ സെറ്റ് വെച്ചിട്ടുണ്ട്. കംപ്രസർ ഫിറ്റിങ് കഴിഞ്ഞു. ഈ പൈപ്പുകൾ ക്ലീൻ ചെയ്തൊക്കെ തിരിച്ച് കയറണം. അതായത് എനിക്ക് തോന്നുന്നില്ല അത്രയും എഫേർട്ട് എടുത്തിട്ട് വേറെ എല്ലാം പോയാൽ നിങ്ങൾ ചെയ്തു തരുന്നത്. ഇവരെല്ലാം പൈപ്പൊക്കെ അഴിച്ച് എല്ലാം ക്ലീൻ ചെയ്തു. മാത്രമല്ല അവർ ഈ ഒരു കണ്ടൻസർ കംപ്രസർ കോമ്പോക്ക് ഒരു വാറൻറ്റി കൂടി പറഞ്ഞാവും. അപ്പോൾ എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. പുതിയ കണ്ടൻസറും റെഡി ടു ഇൻസ്റ്റാൾ. മാജിക് ഓഫ് എഡിറ്റിംഗ്. പുതിയ കണ്ടൻസർ. ഇവരൊരു എയർ കംപ്രസർ വെച്ചിട്ടേ എയർ കയറ്റി വിട്ടിട്ട് ലീക്ക് ഉണ്ട് നോക്കുന്നുണ്ടോ ഫുള്ള്. അതിനുശേഷം കറക്റ്റ് അളവിൽ ആ ഒരു ഗ്യാസ് ഒരു ഫില്ല് ചെയ്യും. അതോടെ പണി തീർന്നു. അവരാ എയർ, അതായത് ഫ്രിഡ്ജിൻ്റെ കംപ്രസർ വെച്ചിട്ട് വെറും പ്യുവർ എയർ ഏകദേശം 1 മണിക്കൂറോളം പമ്പ് ചെയ്യും. അങ്ങനെ പമ്പ് ചെയ്യുമ്പോൾ പ്രഷർ ഡ്രോപ്പോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോയിൻറ്റിൽ ബബിൾസ് ഉണ്ടെങ്കിൽ അത് വീണ്ടും ഫിക്സ് ചെയ്ത് രണ്ടാമത് ശരിയാക്കിയാൽ വീണ്ടും ആ ഒരു പ്രഷർ ചെയ്യും. അതിനുശേഷം മെഷീനിലിട്ട് വാക്കും പമ്പ് ചെയ്യും. ആ ഒരു മെഷീനിലിട്ട് വാക്കും പമ്പും കൂടി കറക്റ്റായതിനു ശേഷം മാത്രമേ ഗ്യാസ് ഫില്ല് ചെയ്യൂ. അല്ലാതെ വെറുതെ ഗ്യാസ് ഫില്ല് ചെയ്യില്ല. എല്ലാം മെഷീനായതുകൊണ്ട് കറക്റ്റ് അളവ് ഗ്യാസും ഫില്ല് ചെയ്യാൻ പറ്റും. കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എ സിയുടെ പണി എന്തൊരു കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ കുറേ അധികം കാര്യങ്ങൾ ചെയ്യാണ്ട്, ഇതിലൊന്നുമല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എ സി ആദ്യം വാക്വം ടെസ്റ്റ് ചെയ്യില്ലേ? ആദ്യം വാക്വം ടെസ്റ്റ്. വാക്വം ക്രിയേഷൻ 8 മിനിറ്റ്, വാക്വം ഹോൾഡിംഗ് ടെസ്റ്റ് ആണിത് 2 മിനിറ്റ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗ്യാസ് ഫില്ല് ചെയ്യണത്. ഇനി പിന്നെ അത് ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ കാണിക്കാം. എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് കാണിക്കും. ഇതിനകത്ത് കറക്റ്റ് ഇതിന്റെ 330 ഗ്രാം ഇതിനകത്ത് എൻട്രി കൊടുക്കുന്നത് കറക്റ്റ് 330 തന്നെ. കൂടുതൽ കയറില്ല. ഫൈനൽ പ്രോസസ്സാണ്. അതായത് എ സിയുടെ ഗ്യാസ് ഫില്ല് ചെയ്യുക. ഗ്യാസ് ഫില്ല് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞിട്ടോ. ഇതാണ് നാനോട് ഇന്നതും രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എൻ്റെ സമയം എന്ന് പറയുന്നത്. 8 മിനിറ്റ് കൂടി. ഇതിന്റെ LP എന്നുള്ളത് ലോ പ്രഷറും ഹൈ പ്രഷറും. ഓക്കെ, ഡിസ്ചാർജും അതാണ് അല്ലേ? ആ 2 പൈപ്പാണ്. 225, 290, 310, 325, 335 അല്ലേ? 330. ഓക്കെ. അങ്ങനെ ഗ്യാസും ഫില്ല് ചെയ്ത് കഴിഞ്ഞു.
മൊമെന്റ് ഓഫ് ട്രൂത്ത്. പിന്നെ അപ്പോ AC കംപ്രസർ മാറി, കണ്ടൻസർ മാറി. ഇനി ആ ഹെഡ്ലൈറ്റ് ഫിറ്റ് ചെയ്യണം. അതിനുശേഷമുള്ള കാര്യങ്ങൾ പോകുമ്പോൾ പറയാം. നല്ല തണുപ്പുണ്ട്, നൈസ്. അങ്ങനെ AC വർക്ക് കഴിഞ്ഞെത്തി. രാവിലെ 9 മണിക്ക് പോയിട്ട് 7 മണിക്കാണ് തിരിച്ചെത്തുന്നത്. ഒരുപാട് സമയമെടുത്തു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. നിങ്ങളെല്ലാം കണ്ടു കാണും. സുബ്രൂസിന്റെ കംപ്രസറും കണ്ടൻസറും വെച്ചു, വണ്ടിയുടെ കാര്യങ്ങളൊക്കെ മാറ്റി. ചെറിയൊരു വൈബ്രേഷൻ ഇപ്പോഴും വരുന്നുണ്ട്. എനിക്ക് എഞ്ചിൻ മൗണ്ടാണോ എനിക്ക് അറിയാൻ പാടില്ല. അത് അടുത്ത മെക്കാനിക്കൽ ആ ഒരു സമയത്ത് നോക്കാം. അപ്പോൾ നാനോയ്ക്ക് കൂടിയ പൈസക്ക് ഒരു സർവീസ് ചെയ്ത് തന്നേക്കാണ്. അത്രയേ ഉള്ളൂ. അതേപോലെ ഒരു വീഡിയോ ഉപയോഗപ്പെടുന്നതിന് കരുതുന്നത്. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നി വണ്ടി AC നേരാക്കാൻ ഒരുപാട് പേർക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ ആവശ്യം ഉണ്ടായിരിക്കും എന്നുള്ളത്. അത് ഉപകാരപ്പെട്ടു തന്നെ കരുതട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.